Dear students, നമ്മൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഷീറ്റ് മെറ്റൽ ചെയ്തു വരുന്ന ഓപ്പറേഷൻസിനെ കുറിച്ചാണ്. അപ്പോൾ ഇതിനു മുന്നേ ഉള്ള വീഡിയോയിൽ നമ്മൾ പഠിച്ചത് ഷിയറിംഗ് ഓപ്പറേഷനെ കുറിച്ചാണ്. ഷിയറിംഗ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമ്മൾ പറഞ്ഞു. ഒരുപാട് ടൈപ്സ് ഓഫ് ഷിയറിംഗ് ഉണ്ട് പറഞ്ഞു അല്ലേ. കട്ടിംഗ് ഓഫ്, അതുപോലെ ബ്ലാങ്കിങ് പഞ്ചിങ് അങ്ങനെ ഒരുപാട് ടൈപ്പ് ഓഫ് ഷിയറിങ്ങിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ആ ഒരു വീഡിയോൻ്റെ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷിയറിങ്ങിന് ശേഷം നമുക്ക് പഠിക്കാനുള്ള ബെൻഡിങ്, അതുപോലെ തന്നെ സ്ക്യൂസിങ്, അതുപോലെ ഡ്രോയിങ്, ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് ഡയറക്റ്റ് പോവാം. നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് ബെൻഡിങ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സിനെ കുറിച്ചാണ്. ഓക്കെ, അപ്പോൾ എന്താണ് ബെൻഡിങ്, എന്തൊക്കെയാണ് അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഓക്കെ, ഫസ്റ്റ് നമുക്ക് വായിക്കാം. ബെൻഡിങ് ഈസ് ദ ക്രിയേഷൻ ഓഫ് എ ഫോമഡ് ഫീച്ചേഴ്സ് ബൈ ആങ്കുലാർ ഡിസ്പ്ലേസ്മെൻറ്റ് ഓഫ് എ ഷീറ്റ് മെറ്റൽ വർക്ക് പീസ്. അപ്പോൾ എന്താണ് പറയുന്നത്? നമുക്കറിയാം ബെൻഡിങ് എന്നുള്ള ഒരു പേരിൽ നിന്നും അല്ലേ, ബെൻഡിങ് എന്നുള്ള പേരിൽ നിന്നും, അതുപോലെ ഈ ഒരു ചിത്രം, ഇവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ആ ചിത്രത്തിൽ നിന്ന് നമുക്ക് ഏകദേശം എന്താണ് ബെൻഡിങ് എന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും. എന്നാലും അതിൻ്റെ തിയറിയിൽ എന്താ പറയുന്നത്? ബെൻഡിങ് ഈസ് ദ ക്രിയേഷൻ ഓഫ് എ ഫോമഡ് ഫീച്ചേഴ്സ് ബൈ ആങ്കുലാർ ഡിസ്പ്ലേസ്മെൻറ്റ് ഓഫ് എ ഷീറ്റ് മെറ്റൽ. നമ്മളൊരു ഫ്ലാറ്റായിട്ടുള്ളൊരു ഷീറ്റ് അല്ലേ, നമ്മൾ ഷീറ്റ് മെറ്റലൊക്കെ ആദ്യം പോയിടിക്കുമ്പോൾ എങ്ങനെ കിട്ടുക? റോളായിരിക്കും. പിന്നെ അത് നിവർത്തി കഴിഞ്ഞാൽ എന്തായിരിക്കും? ഫ്ലാറ്റായിരിക്കും. ആ ഫ്ലാറ്റായിട്ടുള്ളൊരു ഷീറ്റിനെ നമുക്ക് എന്ത് ചെയ്യണം? ഒരു നിശ്ചിത ആംഗിളിലേക്ക് മാറ്റണം. ഒരു നിശ്ചിത ആംഗിളിലേക്ക്, ഇപ്പോൾ 45 ഡിഗ്രിയിലോ 60 ഡിഗ്രിയിലേക്കോ ഏതൊരു ഡിഗ്രിയിലേക്ക് നമ്മൾ മാറ്റുകയാണെങ്കിലും അവിടെ ഒരു പ്രോസസ്സ് നടക്കണം. ആ പ്രോസസ്സിന് പറയുന്ന പേരാണ് എന്ത്? ബെൻഡിങ് എന്നുള്ള പ്രോസസ്സ് അല്ലേ. ബെൻഡിങ് എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ വളയ്ക്കുക എന്നൊക്കെയുള്ളൊരു മീനിങ് ആണ് അല്ലേ. ബെൻഡിങ് നമ്മൾ സുപരിചിതമായി കേൾക്കുന്ന ഒരു വാക്കാണ് ബെൻഡിങ് എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും ഫ്ലാറ്റായിട്ടുള്ള ഒരു ഷീറ്റ് മെറ്റലിനെ അല്ലെങ്കിൽ ഒരു ഷീറ്റിനെ നമ്മൾ എന്ത് ചെയ്യാണ്? ഒരു നിശ്ചിത ആംഗിളിലേക്ക് എന്ത് ചെയ്യാണ്? ബെൻഡ് ചെയ്യാണ് അല്ലെങ്കിൽ വളച്ചെടുക്കുകയാണ്. ഓക്കെ, ചിലപ്പോൾ ടൂൾസ് ഉപയോഗിച്ചിട്ടായിരിക്കാം, ചിലപ്പോൾ എക്യുപ്മെൻറ്റ്സ് യൂസ് ചെയ്തിട്ടായിരിക്കാം, എങ്ങനെ ആയിക്കോട്ടെ, ആ ഒരു പ്രോസസ്സാണ് എന്ത്? ബെൻഡിങ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ അടുത്ത പോയിൻറ്റ് എന്താ നോക്കാം. ഇൻ ദിസ് ഓപ്പറേഷൻ ദ മെറ്റീരിയൽ ഇൻ ദ ഫോം ഓഫ് ഫ്ലാറ്റ് ഷീറ്റ് ഓർ സ്ട്രിപ്പ് ഈസ് യൂണിഫോംലി സ്ട്രെയിൻഡ് അറൌണ്ട് എ ലീനിയർ ആക്സിസ് വിച്ച് ഈസ് ലൈസ് ഇൻ ദ ന്യൂട്രൽ പ്ലേസ് ആൻഡ് പെർപെൻഡിക്കുലർ ടു ദ ലെങ്ത് വൈസ് ഡയറക്ഷൻ ഓഫ് ദ ഷീറ്റ് ഓർ മെറ്റൽ. എന്താ പറയുന്നത്? ഈ ഒരു ഓപ്പറേഷനിൽ നമ്മൾ ഫ്ലാറ്റായിട്ടുള്ള ഷീറ്റിൽ ഏതെങ്കിലും ഒരു സൈഡിൽ കൃത്യമായിട്ടുള്ള രീതിയിൽ പ്രഷർ കൊടുത്തിട്ട് ആ ഒരു ഷീറ്റിന് എന്ത് ചെയ്യാണ്? കൃത്യമായ ആക്സിസിൽ പ്രഷർ കൊടുത്തിട്ട് ആ ഷീറ്റിനെ നമ്മൾ എന്ത് ചെയ്യാണ്? ബെൻഡ് ചെയ്തെടുക്കുകയാണ്. നമ്മൾ ഈ ഒരു റൈറ്റ് സൈഡിലുള്ള ചിത്രം നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഇവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്, മേലുള്ളൊരു ചിത്രം. ഇപ്പോൾ താഴെ ഒരു സ്റ്റാൻഡ് പോലെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. മേലെ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ആരോ മാർക്ക്, ഇവിടെ ഒരു ആരോ മാർക്ക് ഉണ്ട്. ഈ ഒരു ആരോ മാർക്ക് ഇട്ട പോർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രഷർ കൊടുക്കുന്ന മെറ്റീരിയലാണ്. പിന്നെ ഈ ഒരു എൽ ഷേപ്പിൽ നിൽക്കുന്ന എന്താണ്? നമ്മുടെ ഷീറ്റാണ്. ആ ഷീറ്റ് എന്താണ്? ഫ്ലാറ്റ് ഷീറ്റ്. മുകളിൽ നിന്നും പ്രഷർ, ഹൈ പ്രഷർ കൊടുക്കുമ്പോൾ എന്താണ്? അത് നിശ്ചിത ആംഗിളിലേക്ക് എന്താണ്? ബെൻഡായിട്ട് വരണം. ഈ ഒരു പ്രോസസ്സിന് പറയുന്ന പേരാണ് എന്ത്? ബെൻഡിങ് എന്ന് പറയുന്നത്. ഇത് എന്തിനാണ് ചെയ്യുന്നത് വെച്ചാൽ, നമുക്ക് എല്ലാ സ്ഥലങ്ങളിലും ഒരിക്കലും ഷീറ്റ് എന്ന് പറയുന്നത് ഫ്ലാറ്റായിട്ട് മാത്രം ഉപയോഗിക്കാനുള്ളതല്ല. ഇനിയിപ്പോൾ എക്സാമ്പിളായിട്ട് നമ്മൾ ആദ്യത്തെ വീഡിയോകളിലൊക്കെ പഠിച്ചിട്ടുള്ള ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി ആയിക്കോട്ടെ, റെയിൽവേ ഇൻഡസ്ട്രി ആയിക്കോട്ടെ, ഏതൊരു ഇൻഡസ്ട്രിയിലാണെങ്കിലും നമുക്കറിയാം ഷീറ്റ് മെറ്റൽ എന്ന് പറയുന്ന ആ ഒരു മേഖല നമ്മൾ ഫ്ലാറ്റായിട്ടോ അല്ലെങ്കിൽ സ്ട്രെയിറ്റ് ആയിട്ടോ മാത്രമല്ല ഉപയോഗിക്കുക. അതിൻ്റെ ഇടയിൽ എന്ത് വരും? ചിലപ്പോൾ നമുക്ക് ബെൻഡിങ്ങും കർവുകളും കാര്യങ്ങളും ജോയിൻസും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് എന്ത് വേണ്ടി വരും? ഈ ഷീറ്റിനെ നമുക്ക് വിവിധ രൂപത്തിലേക്ക് മാറ്റേണ്ടി വരും. അപ്പോൾ അതിലൊരു പ്രോസസ്സാണ് എന്ത്? ഈ ബെൻഡിങ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ബെൻഡിങ് എന്നുള്ള ഉദ്ദേശിക്കുന്നത്? നിശ്ചിത ആംഗിളിലേക്ക് പ്രഷർ കൊടുത്ത് ആ ഷീറ്റ് നമ്മൾ എന്ത് ചെയ്യാണ്? ആ രൂപത്തിലേക്ക് മാറ്റിയെടുക്കാൻ ആ പ്രോസസ്സിന് പറയുന്ന പേരാണ് എന്ത്? ബെൻഡിങ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഷീറ്റ് മെറ്റലിലെ ഷിയറിംഗ് ഓപ്പറേഷന് ശേഷം നമ്മൾ പഠിക്കുന്നത് ബെൻഡിങ്. ഓക്കെ, അടുത്തത് ഡ്രോയിങ്. നമ്മൾ നോർമലി നമ്മുടെ എഞ്ചിനീയറിംഗ് ഡ്രോയിങ്ങോ അല്ലെങ്കിൽ സാധാ ഡ്രോയിങ്ങോ അല്ല ഇവിടെ പറയുന്നത്, ഇത് കുറച്ച് ഡിഫറൻ്റ് ആണ്. എന്താണെന്ന് നമുക്ക് നോക്കാം. ഇറ്റ് ഈസ് ദ ഓപ്പറേഷൻ ഓഫ് പ്രൊഡ്യൂസിങ് കപ്പ് ഷേപ്പ്ഡ് പ്രോഡക്റ്റ് ഫ്രം ഫ്ലാറ്റ് മെറ്റൽ ഷീറ്റ്. എന്താണ് പറയുന്നത്? കൃത്യമായിട്ട് ആദ്യത്തെ സെൻറ്റൻസിൽ തന്നെ പറയുന്നുണ്ട് അല്ലേ. എന്താ പറയുന്നത്? ഇറ്റ് ഈസ് ദ ഓപ്പറേഷൻ ഓഫ് പ്രൊഡ്യൂസിങ് എന്ന് പറഞ്ഞാൽ നിർമ്മിക്കുക. എന്താ നിർമ്മിക്കുന്നത്? കപ്പ് ഷേപ്പ്ഡ് പ്രോഡക്റ്റ്, കപ്പിൻ്റെ ഷേപ്പുള്ള പ്രോഡക്റ്റുകൾ നിർമ്മിക്കുക. എങ്ങനെ? എവിടെ നിന്നും? ഫ്രം ഫ്ലാറ്റ് മെറ്റൽ ഷീറ്റ്. നമുക്കറിയാം നമ്മൾ മേടിക്കുമ്പോൾ എന്തായിരിക്കും? ഫ്ലാറ്റായിട്ടുള്ള മെറ്റൽ ഷീറ്റ് ആയിരിക്കും. ആ ഫ്ലാറ്റ് മെറ്റൽ ഷീറ്റിൽ നമ്മുടെ കപ്പിൻ്റെ ഷേപ്പ് ഏകദേശം ഇതാ ഈ ഒരു ഷേപ്പിലേക്ക് എന്ത് ചെയ്യണം? ഷേപ്പിലുള്ള പ്രോഡക്റ്റുകൾ നിർമ്മിക്കുന്നതിന് പറയുന്ന പേരാണ് ഡ്രോയിങ്. എന്താണ് പറയുന്നത്? നമ്മളെ ഫ്ലാറ്റ് ഷേപ്പിലുള്ള ഷീറ്റിൽ നിന്നും ഇതുപോലെ ഇപ്പോൾ ചിത്രത്തിൽ ഞാൻ വരച്ചിട്ടുള്ള പോലെയുള്ള കപ്പ് ഷേപ്പിലുള്ള പ്രോഡക്റ്റ് നിർമ്മിക്കുന്നതിന് പറയുന്ന പേരാണ് എന്ത്? ഡ്രോയിങ് ഓപ്പറേഷൻ.
ഓക്കെ. അപ്പോൾ അത്ര ഉള്ളൂ ഡ്രോയിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി ഇവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്, ആ ചിത്രം ഞാനൊന്ന് ജസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇപ്പോൾ ഇവിടെ ഈയൊരു റൗണ്ട് മാർക്ക് ചെയ്തതാണ് എന്ത്, നമ്മുടെ പഞ്ച് എന്ന് പറയുന്നത്. ഓക്കെ, പഞ്ച്. ഇതിലൊരു ബ്ലാക്ക് കളറിൽ കാണിച്ചിട്ടുള്ളതാണ് എന്ത്, നമ്മുടെ ഷീറ്റ്. ഓക്കെ, ബ്ലാക്ക് കളറിൽ കാണിച്ചുള്ള ഷീറ്റാണ്. പിന്നെ അവിടെ പഞ്ച് നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു ആരോ മാർക്കിൽ പ്രഷർ കൊടുത്തു കഴിഞ്ഞാൽ, താഴോട്ട് പ്രഷർ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ബ്ലാക്ക് ഭാഗം എന്ത് ചെയ്യും, താഴോട്ട് കുഴിഞ്ഞു പോകും അല്ലേ. ഈ ഒരു ബ്ലാക്ക് ഭാഗം എന്ത് ചെയ്യും, താഴോട്ട് കുഴിഞ്ഞു പോകും. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, നമുക്ക് ഈ ഒരു ഷേപ്പാണ് കിട്ടുക, ഈ ഒരു ഷേപ്പ് പ്രോഡക്റ്റ് കിട്ടും അല്ലേ. ഇവിടെ നിന്ന് താഴോട്ട് പ്രഷർ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഷേപ്പ് കപ്പ് ഷേപ്പിലേക്ക് മാറും. അത്രയേ ഉള്ളൂ ഡ്രോയിങ് എന്ന് പറഞ്ഞാൽ. ഫ്ലാറ്റ് ഷേപ്പിലുള്ള നമ്മുടെ ഷീറ്റിനെ നമ്മൾ എന്ത് ചെയ്യാണ്, കപ്പ് ഷേപ്പിലോട്ട് മാറ്റുകയാണ്. ഓക്കെ, അതിന് പറയുന്ന പേരാണ് എന്ത്, ഡ്രോയിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ വേറെ കുറച്ച് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. ഇറ്റ് ഈസ് ഡിവൈഡഡ് ഇൻ ടു ടു പാർട്സ്, രണ്ട് പാർട്സ് ആയിട്ട് ഭാഗിച്ചിട്ട് പറയുന്നുണ്ട്. എന്തൊക്കെയാ നോക്കാം, ഡീപ്പ് ഡ്രോയിങ് ഉണ്ട്, ഷാലോ ഡ്രോയിങ് ഉണ്ട്. ഓക്കെ, ഏതൊക്കെയാണ്, ഒന്ന് ഡീപ്പ് ഡ്രോയിങ്, പിന്നെ ഒന്ന് ഷാലോ ഡ്രോയിങ്. അപ്പോൾ അതെന്തൊക്കെയാ നോക്കാം. ആദ്യം ഡീപ്പ് ഡ്രോയിങ് നോക്കാം. ഇൻ ദീസ് ദ ലെങ്ത് ഓഫ് ഒബ്ജക്റ്റ് ഈസ് ഹയർ ദാൻ ഇറ്റ്സ് വിഡ്ത്. എന്താ പറയുന്നത്, ഡീപ്പ് ഡ്രോയിങ് ആണെങ്കിൽ, ഡീപ്പ് ഡ്രോയിങ് ആണെങ്കിൽ എന്താണ്, അതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് അതിൻ്റെ വിഡ്ത്തിനേക്കാളും എന്തായിരിക്കും, കൂടുതലായിരിക്കും. നീളം എന്തായിരിക്കും, അതിൻ്റെ കനത്തിനേക്കാളും അല്ലെങ്കിൽ അതിൻ്റെ വീതിയേക്കാൾ കൂടുതലായിരിക്കും. അതിന് പറയുന്ന പേരാണത് ഡീപ്പ് ഡ്രോയിങ് എന്ന് പറയുന്നത്. ഷാലോ ഡ്രോയിങ് എന്ന് പറഞ്ഞാൽ നേരെ തിരിച്ചാണ്. എന്താണ്, ഇൻ ദീസ് ദ ലെങ്ത് ഓഫ് ദ ഒബ്ജക്റ്റ് ലെസ്സർ ദാൻ ദ വിഡ്ത്. ഷാലോ ഡ്രോയിങ് ആണെങ്കിൽ എന്താണ്, അതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് അതിൻ്റെ വീതിയേക്കാൾ കുറവായിരിക്കും. അതാണ് അതിൻ്റെ ഡിഫറൻസ്. ഓക്കെ, അപ്പോൾ ഡ്രോയിങ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഡ്രോയിങ് ഓപ്പറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഫ്ലാറ്റ് ഷീറ്റിനെ ഒരു കപ്പ് ഷേപ്പിലേക്ക് മാറ്റുന്നതിന് പറയുന്ന പേരാണ് എന്ത്, ഡ്രോയിങ് ഓപ്പറേഷൻ എന്ന് പറയുന്നത്. അതിൽ തന്നെ മെയിനായിട്ട് രണ്ട് ടൈപ്പ് ഉണ്ട്, ഒന്ന് ഡീപ്പ് ഡ്രോയിങ് ഉണ്ട്, പിന്നെ ഒന്ന് ഷാലോ ഡ്രോയിങ് ഉണ്ട്. ഓക്കെ, അതിൽ ഡീപ്പ് ഡ്രോയിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് വീതിയേക്കാൾ കൂടുതലായിരിക്കും. ഷാലോ ഡ്രോയിങ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ നീളം എന്തായിരിക്കും, വീതിയേക്കാൾ കുറവുമായിരിക്കും. ഓക്കെ, അപ്പോൾ അതാണ് ഡ്രോയിങ് എന്നുള്ള ഓപ്പറേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് അവസാനമായിട്ട് ഇതിൽ ഉള്ള ഒരു ഓപ്പറേഷൻ, ഷീറ്റ് മെറ്റലിൻ്റെ മറ്റൊരു ഓപ്പറേഷനാണ് സ്ക്യൂസിങ്. സ്ക്യൂസിങ് എന്നുള്ളതിൻ്റെ മലയാളം അർത്ഥം എന്ന് പറഞ്ഞാൽ നമ്മൾ പറയില്ലേ ഞെരുക്കുക, ഞെക്കുക എന്നൊക്കെ പറയുന്ന ഒരു മീനിങ് ആണ്. ഓക്കെ, അപ്പോൾ അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് എന്താണെന്ന് കിട്ടിയിട്ടുണ്ടാവും സ്ക്യൂസിങ് എന്ന് പറഞ്ഞു. ഇപ്പോൾ നമ്മളൊരു ലെമണിൻ്റെ ജ്യൂസൊക്കെ അടിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ഒരു മെഷീനിലിട്ടിട്ട് ലെമണിനെ പ്രസ് ചെയ്യും അല്ലേ. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ സ്ക്യൂസിങ് എന്നുള്ള വേർഡാണ് ഉപയോഗിക്കുക. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് ഏകദേശം എന്താണ് ഈ സ്ക്യൂസിങ് എന്നുള്ളതിൽ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ആദ്യം നമ്മൾ അതിൻ്റെ തിയറി എന്ന് നോക്കാം. ഇൻ ദിസ് ഓപ്പറേഷൻ ദ മെറ്റൽ ഈസ് സ്ക്യൂസ്ഡ് വിത്തിൻ ദ ക്യാവിറ്റി ഓഫ് ദ ഡൈ ആൻഡ് ദ പഞ്ച് ടു അറ്റെയിൻ ദ ഡിസൈഡ് ഷേപ്പ്. എന്താണ്, നമ്മളിപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു അച്ചിലിട്ടിട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, ആ ഉള്ളിലുള്ള മെറ്റീരിയൽ ആ അച്ചിൻ്റെ ഷേപ്പിലേക്ക് മാറും അല്ലേ. അതുതന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഓക്കെ, ഒരു ഡൈ ഉണ്ടായിരിക്കും. ഇത് ഈ താഴെ കാണുന്നത് ഒരു ഡൈ ആണ്. ഓക്കെ, ഈ ഒരു ഞാൻ റൗണ്ട് ചെയ്തിട്ടുള്ള ഒരു ഡൈ ആണ്. മുകളിലുള്ളതിന് പറയുന്ന പേരാണ് പഞ്ച്. ഈ ഡൈയിനും പഞ്ചിനിടയിൽ എന്തുണ്ട്, ഒരു ഷീറ്റ് ഉണ്ട്. ഓക്കെ, ഒന്നുകൂടി പറയാം. ഈ താഴെ ഞാൻ റൗണ്ട് ചെയ്തിട്ടുള്ള എന്താണ്, ഡൈ ആണ്. മുകളിൽ ഞാൻ റൗണ്ട് ചെയ്തിട്ടുള്ള എന്താണ്, ഒരു പഞ്ചാണ്. ഓക്കെ, ഒരു പഞ്ചാണ്. ഇനി ഞാൻ ഒരു ഗ്രീൻ കളറിൽ സെൻറ്ററിൽ കൊടുക്കുന്ന, ഓക്കെ സോറി, വൈറ്റ് ആൻഡ് ബ്ലാക്ക് കളറിൽ ഞാൻ സെൻറ്ററിൽ റൗണ്ട് ചെയ്തുള്ള എന്താണ്, അത് നമ്മുടെ വർക്ക് പീസാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നോക്കുക, ഒരു ഡൈയിനും ഒരു പഞ്ചിനും ഇടയിൽ നമ്മുടെ വർക്ക് പീസിന് വെച്ചിട്ട് എന്ത് ചെയ്യാണ്, മുകളിൽ നിന്ന് പ്രഷർ കൊടുക്കുകയാണ്, അതിനെ സ്ക്യൂസ് ചെയ്യുകയാണ് അല്ലെങ്കിൽ അതിനെ അമർത്തുകയാണ്. ഓക്കെ, ഒരു അച്ചിലിട്ട് അമർത്തുന്ന പോലെ അമർത്തുകയാണ്. അങ്ങനെ അമർത്തിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മുടെ ഉള്ളിലുള്ള ഷീറ്റ് എന്ത് ചെയ്യും, ആ അച്ചിൻ്റെ അല്ലെങ്കിൽ ആ ഡൈയിൻ്റെ അതേ ഷേപ്പിലോട്ട് മാറും അല്ലേ. ഇപ്പോൾ നമ്മൾ അമർത്തുന്നത് ഒരു ഫ്ലാറ്റ് ഷേപ്പിലോട്ടാണെങ്കിൽ അത് ആ ഫ്ലാറ്റ് ഷേപ്പിലോട്ട് മാറ്റും. ഇനി നമ്മൾ വേറൊരു നമുക്ക് വേണ്ടപ്പെട്ട ഒരു ഷേപ്പിലേക്ക് മാറ്റാണ്. ഇപ്പോൾ നമ്മൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രികളിലൊക്കെ ഈ ഒരു സിസ്റ്റമാണ് യൂസ് ചെയ്യുക. ചിലപ്പോൾ നമുക്കൊരു ഡോർ ഉണ്ടാക്കണം. അപ്പോൾ ഡോർ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ആ ഡൈയിൽ ഡോറിൻ്റെ അതേപോലത്തെ ഡിസൈൻ ആയിരിക്കും കൊടുത്തിട്ടുണ്ടായിരിക്കുക. ആ ഡോറിൻ്റെ ഡിസൈനിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവിടെ എന്ത് ചെയ്യും, ഈ ഷീറ്റിനെ ഫ്ലാറ്റായിട്ടുള്ള ഷീറ്റിനെ ആ ഡൈയിൻ്റെ മുകളിൽ കൊണ്ടുവയ്ക്കും. എന്നിട്ട് മുകളിൽ നിന്നും എന്ത് ചെയ്യും, നമ്മുടെ പഞ്ച് വെച്ചിട്ട് നല്ല ഹൈയിൽ പ്രഷർ കൊടുക്കും. അങ്ങനെ കൊടുക്കുമ്പോൾ എന്ത് ചെയ്യും, ഈ ഫ്ലാറ്റായിട്ടുള്ള നമ്മുടെ ഷീറ്റ് നമ്മുടെ ഡൈയിൻ്റെ ഷേപ്പിലേക്ക്, അതായത് ആ ഡോറിൻ്റെ ഷേപ്പിലേക്ക് മാറും. അതാണ് എന്ത്, സ്ക്യൂസിങ് എന്നുള്ള ഓപ്പറേഷൻ. ഓക്കെ, അപ്പോൾ സ്ക്യൂസിങ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഒരു അമർത്ത് അല്ലെങ്കിൽ ഞെക്ക് അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഒരു പ്രഷർ കൊടുക്കുക എന്നുള്ളൊരു മീനിങ് ആണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ബിഫോർ ആൻഡ് ആഫ്റ്റർ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ബിഫോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്യൂസിങ് നടക്കുന്നതിന് മുമ്പെയാണ്. ഓക്കെ, ആഫ്റ്റർ എന്ന് പറഞ്ഞാൽ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ് കാണിച്ചിട്ടുള്ള ഈ ഡൈയും അതുപോലെ തന്നെ നമ്മുടെ സോറി പഞ്ചും അതുപോലെ തന്നെ ഡൈയും എന്താണ്, ഇവിടെ ജോയിൻ ആയിട്ട് അടുപ്പിച്ചിരിക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ നോക്കുക, ഈ ഒരു ആദ്യം ഞാൻ റൗണ്ട് ചെയ്തിട്ടുള്ള, ഓക്കെ ഞാനിവിടെ റൗണ്ട് ചെയ്തിട്ടുള്ള ഈ ഒരു വർക്ക് പീസിൻ്റെ ഷേപ്പ് ഉണ്ടോ, ആ ഡൈയിൻ്റെയും പഞ്ചിൻ്റെയും ആ ഒരു ഷേപ്പിലേക്ക് ഇവിടെ മാറിയിട്ടുണ്ട്. അതാണ് സ്ക്യൂസിങ് എന്നുള്ള ഓപ്പറേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് വേണ്ട ആവശ്യമുള്ള രീതിയിലേക്ക് ആ ഷീറ്റിൻ്റെ
ഷേപ്പിനെ മാറ്റിയെടുക്കുന്ന പ്രോസസ്സിനെ പറയുന്ന പേരാണ് എന്ത്? സ്ക്യൂസിങ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിലുള്ളത്. നമ്മൾ ഈ ഒരു വീഡിയോയിൽ പഠിച്ചത് ബെൻഡിങ് ഓപ്പറേഷനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ ഡ്രോയിങ് ഓപ്പറേഷൻ അതുപോലെ സ്ക്യൂസിങ് ഓപ്പറേഷനാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഇതിനു മുന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷിയറിംഗ് ഓപ്പറേഷനെ കുറിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു. ഷിയറിങ്ങിൽ തന്നെ വരുന്ന ഒരുപാട് ടൈപ്സ് ഓഫ് ഷിയറിംഗ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ്സ് ആണ് ഈ ഷീറ്റ് മെറ്റൽ ഓപ്പറേഷൻ എന്ന് പറയുന്നത്. ഷിയറിംഗ് ആയിക്കോട്ടെ, ബെൻഡിങ് ആയിക്കോട്ടെ, ഡ്രോയിങ് ആയിക്കോട്ടെ, സ്ക്യൂസിങ് ആയിക്കോട്ടെ, ഇതെല്ലാം നമുക്ക് എന്താണ് അത്രയും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞത് ബെൻഡിങ്ങിനെ കുറിച്ചാണ്. ബെൻഡിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു നിശ്ചിത അളവ് ആംഗിളിലേക്ക് നമ്മുടെ ഷീറ്റിനെ മാറ്റിയെടുക്കുന്ന ഒരു പ്രോസസ്സാണ് എന്ത്? ബെൻഡിങ് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഡ്രോയിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലാറ്റ് ഷേപ്പിലുള്ള ഒരു ഷീറ്റിനെ നമ്മൾ എന്ത് ചെയ്യാണ്? ഒരു കപ്പ് ഷേപ്പിലോട്ട് മാറ്റുന്നതിന് പറയുന്ന പേരാണ് എന്ത്? ഡ്രോയിങ് എന്ന് പറയുന്നത്. ഓക്കെ, ഇതാണ് ഫ്ലാറ്റ് ഷേപ്പിലുള്ള ഷീറ്റിനെ നമ്മൾ എന്ത് ചെയ്യാണ്? കപ്പ് ഷേപ്പിലോട്ട് മാറ്റുകയാണ് ഡ്രോയിങ് എന്ന പ്രോസസ്സിൽ ചെയ്യുന്നത്. സ്ക്യൂസിങ് എന്നുള്ള പ്രോസസ്സിൽ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് വേണ്ടപ്പെട്ട ആ ഒരു ഷേപ്പിലോട്ട് നമ്മുടെ ഷീറ്റിന് നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് വേണ്ടപ്പെട്ട ആ ഒരു ഷേപ്പിലോട്ട് പ്രഷർ കൊടുത്ത് മാറ്റിയെടുക്കുന്ന പ്രോസസ്സാണ് എന്ത്? സ്ക്യൂസിങ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്ക് ഷീറ്റ് മെറ്റൽ ഓപ്പറേഷൻസ് എന്നുള്ള ഒരു ടോപ്പിക്കിൽ പഠിക്കാനുള്ളത്. ഓക്കെ, താങ്ക് യു.